ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ചോക്കോലിഷ്യസ് മലയാളി. നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ബീഫ് ബിരിയാണിയാണ്. പയ്യാവൂർ റോയൽ പാർക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ് ഇതും മേടിച്ചിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ബീഫ് ശരിക്കും സോഫ്റ്റ്, ജ്യൂസി ആൻഡ് ടെൻഡർ അല്ല, ഒട്ടുമല്ല. കാരണം കുറച്ച് ഹാർഡ് തന്നെയാണ്. കാരണം നമുക്ക് വീഡിയോയിൽ കാണാം കുറച്ച് കഷ്ടപ്പെട്ടാണ് അത് മുറിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്നത് അച്ചാറും സാലഡുമാണ്. അതെല്ലാം വെച്ചൊന്ന് കഴിച്ചു നോക്കാം. ഇവരുടെ ബിരിയാണി കഴിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇവരുടെ റൈസിന് ബീഫ് ബിരിയാണി ആയാലും ചിക്കൻ ബിരിയാണി ആയാലും സെയിം ഫ്ലേവറാണ്. അതിൽ ചിക്കൻ ആൻഡ് ബീഫ് പീസസ് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ടിനും ഒരേ ഫ്ലേവർ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ മസാല നല്ല കുറവാണ്. അച്ചാറിന് പിന്നെ കുറച്ച് പുളി കൂടുതൽ പോലെ തോന്നി. വല്ലപ്പോഴും കഴിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇതിന് എവിടെയോ എന്തൊക്കെയോ മിസ്സിങ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.